Hi, in this video, we will see the various implicants in the K-map. First, we will see the implicant. We will represent the zeros and ones in the K-map. Now, in the SOP case, we will see the number of ones. In the POS case, we will see the number of zeros and implicants. For example, we will see the K-map. We will see the SOP formula. We will define the output. In this case, we will see the number of implicants and the number of ones in the K-map. 1, 2, 3, 4, 5, 6, 7, 8. So number of implicants 8. Okay. Next we have prime implicants. We have PI denote. We have K map possible at all groups. We have final expression we have groups and all possible at grouping all groups prime implicants. For example, we have example group. We will group the group. We will group the output. We will group the group. We will group the prime implicants. We will group the prime implicants. 1, 2, 3. Okay. Next, we will group the essential prime implicants. EPI. Essential prime implicants. We will group the group. ഏതെങ്കിലും ഒരു 1 at least 1 എന്ന് പറയുന്നത് വേറെ ഒരു പ്രൈം ഇംപ്ലിക്കന്റിലും ഇല്ലാത്ത അതായത് എസൻഷ്യൽ ആയിട്ട് ആ ഒരു ഗ്രൂപ്പിൽ മാത്രം ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു 1 എങ്കിലും ഉണ്ടാവുകയാണെങ്കിൽ അതിനെ നമ്മൾ പറയുന്നതാണ് എസൻഷ്യൽ പ്രൈം ഇംപ്ലിക്കന്റ് എന്നാണ് അപ്പോൾ ഫൈനൽ സൊല്യൂഷനിൽ അത് അപ്പിയർ ചെയ്യേം ചെയ്യും ഓക്കേ ഇത് നമ്മൾ എസ്ഒപിയുടെ കേസിൽ പിഒഎസിന്റെ കേസിലാണ് നമുക്ക് 0 വെച്ചിട്ടാണ് നമ്മൾ റെപ്രസന്റ് ചെയ്യാം ഓക്കേ അപ്പോൾ നമുക്ക് ഈ എക്സാമ്പിൾ നോക്കാം നേരത്തെ എക്സാമ്പിൾ തന്നെയാണ് അപ്പോൾ നമുക്ക് ഇങ്ങനെ നമ്മൾ വരച്ചു ഇങ്ങനെ നമ്മൾ ഗ്രൂപ്പ് ചെയ്തു ഇങ്ങനെ നമ്മൾ ഗ്രൂപ്പ് ചെയ്ത സമയത്ത് നമുക്ക് ഇങ്ങനെ വേണമെങ്കിൽ ഇങ്ങനെ ഒരു പ്രൈം ഇംപ്ലിക്കന്റ് കൂടി നമുക്ക് ഉണ്ടാക്കാം ഒരു തേർഡ് പ്രൈം ഇംപ്ലിക്കന്റ് അപ്പം പക്ഷേ ഈ തേർഡ് പ്രൈം ഇംപ്ലിക്കന്റ് ഉണ്ടാക്കിയാൽ പോലും നമ്മൾ ഇങ്ങനെ ഗ്രൂപ്പ് ചെയ്താലും ഈ രണ്ട് ഈ വണ്ണിനെയും നമുക്ക് റെപ്രസെന്റ് ചെയ്യാൻ വേറൊരു വഴിയില്ല അല്ലേ വേറൊരു ഗ്രൂപ്പിൽ നമുക്ക് ഈ വണ്ണും ഈ വണ്ണും ഈ വണ്ണും വേറൊരു ഗ്രൂപ്പിലും പോവില്ല അവരെ രണ്ടുപേരെയും റെപ്രസെന്റ് ചെയ്യാൻ നമുക്ക് എന്ത് വേണം ഈ ഒരു ഗ്രൂപ്പും ഈ ഒരു ഗ്രൂപ്പും നമുക്ക് കമ്പൽസറി ആയിട്ട് വേണം ഓക്കെ അപ്പോൾ അങ്ങനെയുള്ള ഗ്രൂപ്പിനെയാണ് അങ്ങനെയുള്ള ഗ്രൂപ്പുകളെ നമ്മൾ എസൻഷ്യൽ പ്രൈം ഇംപ്ലിക്കൻ്റ് എന്ന് പറയാം അതായത് ആ എസൻഷ്യൽ പ്രൈം ഇംപ്ലിക്കൻ്റ് ഗ്രൂപ്പിലത്തെ ഒരു വണ്ണെങ്കിലും മിനിമം അറ്റ്ലീസ്റ്റ് വൺ വേറെ ഒരു ഗ്രൂപ്പിലും ഇല്ലാത്ത ഒരാളുണ്ടായിരിക്കും അപ്പോൾ ഇവിടെ നമുക്ക് എസൻഷ്യൽ പ്രൈം ഇംപ്ലിക്കൻ്റ് ആയിട്ട് വരുന്ന എത്രയുണ്ട് നമുക്ക് രണ്ട് എസൻഷ്യൽ പ്രൈം ഇംപ്ലിക്കൻസ് ഉണ്ട് ഓക്കെ ടോട്ടൽ പ്രൈം ഇംപ്ലിക്കൻസ് എത്ര നമുക്കുണ്ട് 3 വരുന്നത് അല്ലേ ഇങ്ങനെ ഒരു പ്രൈം ഇംപ്ലിക്കൻ്റ് ഉണ്ട് ഇങ്ങനെ ഒരു പ്രൈം ഇംപ്ലിക്കൻ്റ് ഉണ്ട് ഇങ്ങനെ ഒരു പ്രൈം ഇംപ്ലിക്കൻ്റ് ഉണ്ട് അതിൽ തന്നെ നമുക്ക് എസൻഷ്യൽ ആയിട്ട് വരുന്നത് 2 കാരണം ആ ഗ്രൂപ്പുകളിലുള്ള വണ്ണിനെ വേറെ എവിടെയും ഇൻക്ലൂഡഡ് ആയിട്ടില്ല ഓക്കെ നെക്സ്റ്റ് നമുക്ക് വരുന്നതാണ് റിഡൻഡൻറ്റ് പ്രൈം ഇംപ്ലിക്കൻ്റ് എന്ന് പറയുന്നത് റിഡൻഡൻ എന്ന് പറയുന്ന വേർഡ് മീനിങ് തന്നെ ആർ പി ഐ എന്ന് പറയും റിഡൻഡൻ വേർഡ് മീനിങ് തന്നെ നമുക്കറിയാം റിഡൻഡൻറ്റ് അതായത് അൺനെസസറി അല്ല അൺവാണ്ടഡ് ആയിട്ടുള്ള ഗ്രൂപ്പാണ് അപ്പം ഇതിൽ പ്രൈം ഇംപ്ലിക്കൻസ് ഈച്ച് വൺ ഈസ് കവേർഡ് ബൈ അറ്റ്ലീസ്റ്റ് വൺ ഇപ്പേ അവരുടെ ആ ഗ്രൂപ്പിലുള്ള റിഡൻഡൻറ്റ് പ്രൈം ഇംപ്ലിക്കൻ്റ് ഗ്രൂപ്പിലുള്ള എല്ലാ വണ്ണും വേറെ ഏതെങ്കിലും ഒരു എസൻഷ്യൽ പ്രൈം ഇംപ്ലിക്കൻറ്റിൻ്റെ പാർട്ടായിട്ട് വരുന്നതാണ് അതൊരിക്കലും ഫൈനൽ സൊല്യൂഷനിൽ ഒരിക്കലും ഈ റിഡൻഡൻറ്റ് പ്രൈം ഇംപ്ലിക്കൻ്റ് അപ്പിയർ ചെയ്യില്ല അതായത് അൺവാണ്ടഡ് ഗ്രൂപ്പ്സാണ് ഫോർ എക്സാമ്പിൾ നമുക്ക് ഇവിടെ നോക്കാം ഇവിടെ നമ്മൾ പറഞ്ഞു നമുക്ക് നേരത്തെ നമ്മൾ പറഞ്ഞ കേസിൽ ഇതും നമുക്ക് എന്തായിരുന്നു നേരത്തെ അത് എക്സാമ്പിൾ തന്നെയാണ് എസൻഷ്യൽ പ്രൈം ഇംപ്ലിക്കൻ്റ് ആണ് ഓക്കെ ഇതിലാണ്ട് ഇനി നമ്മൾ ഇതല്ലാതെ നമ്മൾ പറഞ്ഞു ഈ മൂന്നാമത്തെ ഈ ഒരു സെക്ഷൻ ഈ ഒരു സെക്ഷനെ നമ്മൾ റിഡൻഡൻറ്റ് പ്രൈം ഇംപ്ലിക്കൻ്റ് എന്ന് പറയുക കാരണം എന്താണ് ഈ ഒരു ഗ്രൂപ്പ് ഈ സെക്ഷൻ നമ്മൾ എടുത്തു കഴിഞ്ഞാൽ ഈ സെക്ഷനിൽ നമുക്കുള്ള ഈ ഒരു സെക്ഷൻ നമ്മൾ എടുത്തു കഴിഞ്ഞാൽ ഈ സെക്ഷനിലുള്ള ഈ വണ്ണ് എന്ന് പറയുന്നത് ഈ ഒരു ഗ്രൂപ്പിൻ്റെ പാർട്ടാണ് അതേപോലെ ഈ വണ്ണ് എന്ന് പറയുന്നത് ഈ ഒരു ഗ്രൂപ്പിൻ്റെ പാർട്ടാണ് സോ നമുക്ക് എന്താണ് ഈ പ്രൈം ഇംപ്ലിക്കൻറ്റിലെ രണ്ട് മെമ്പേഴ്സും അതായത് രണ്ട് വൺസും വേറെ എസൻഷ്യൽ പ്രൈം ഇംപ്ലിക്കൻറ്റിൻ്റെ മെമ്പേഴ്സാണ് ഓക്കെ പി ഐ ഹൂസ് ഈച്ച് വൺ ഈസ് കവേർഡ് ബൈ അറ്റ്ലീസ്റ്റ് വൺ എസൻഷ്യൽ പ്രൈം ഇംപ്ലിക്കൻ്റെങ്കിലും കവർ ചെയ്യുന്നുണ്ട് അതിൻ്റെ വൺസ് ഓക്കെ ഇതിനാണ് റിഡൻഡൻറ്റ് പ്രൈം ഇംപ്ലിക്കൻ്റ് അപ്പം ഇവിടെ നമുക്ക് എത്ര റിഡൻഡൻറ്റ് പ്രൈം ഇംപ്ലിക്കൻ്റ് എന്ന് വെച്ചാൽ ഒറ്റ റിഡൻഡൻറ്റ് പ്രൈം ഇംപ്ലിക്കൻ്റെ ഉള്ളൂ അല്ല ഈ ഒരു ഗ്രൂപ്പ് മാത്രമേ എന്താണുള്ളൂ നമുക്ക് റിഡൻഡൻറ്റ് പ്രൈം ഇംപ്ലിക്കൻ്റെ ഉള്ളൂ ബാക്കി രണ്ടും എസൻഷ്യലാണ് നമ്പർ ഓഫ് റിഡൻഡൻറ്റ് പ്രൈം ഇംപ്ലിക്കൻസ് നമുക്ക് 1 നെക്സ്റ്റ് നമുക്ക് വരുന്നത് സെലക്റ്റീവ് പ്രൈം ഇംപ്ലിക്കൻസ് അല്ലെങ്കിൽ എസ് പി ഐ എന്ന് പറയും അതായത് നമ്മുടെ പ്രൈം ഇംപ്ലിക്കൻസ് നമുക്ക് ടോട്ടൽ വരുന്ന എല്ലാ പോസിബിൾ ഗ്രൂപ്പ്സിനെ നമ്മൾ പറയുന്നതാണ് പ്രൈം ഇംപ്ലിക്കൻ്റ് എന്ന് പറയുന്നത് അതിൽ തന്നെ നമുക്ക് ഒഴിച്ചുകൂടാനാവാത്ത അല്ലെങ്കിൽ വേറെ എവിടെയും റെപ്രസെൻ്റ് ചെയ്യാൻ പറ്റാത്തത് നമ്മൾ എസൻഷ്യൽ പ്രൈം ഇംപ്ലിക്കൻ്റ് എന്ന് പറയും അൺവാണ്ടഡ് ആയിട്ട് വരുന്നത് നമ്മൾ റിഡൻഡൻ്റ് എന്ന് പറയും എന്നാൽ പ്രൈം ഇംപ്ലിക്കൻ്റിൽ ഈ എസൻഷ്യലും ആർ പി റിഡൻഡൻറ്റിലും വരാത്ത ആളുകളുണ്ടെങ്കിൽ അവരെയാണ് നമ്മൾ എന്താ പറയുക സെലക്റ്റീവ് പ്രൈം ഇംപ്ലിക്കൻസ് എന്ന് പറയാം അപ്പോൾ നോൺ എസൻഷ്യൽ പ്രൈം ഇംപ്ലിക്കൻസ് എന്നും പറയും അപ്പോൾ സൊല്യൂഷനിൽ ചിലപ്പോൾ ചില കേസിൽ സൊല്യൂഷനിൽ അവർ വരും ചില കേസിൽ അവർ വരില്ല അപ്പോൾ അത് അവരുടെ അപ്പിയറൻസ് നമുക്ക് അങ്ങനെ കറക്റ്റായിട്ട് ഡിഫൈൻ ചെയ്യാൻ വേണ്ടി പറ്റില്ല അത് യൂഷ്വലി പേയേഴ്സ് ആയിട്ടാണ് അതൊക്കെ അറിയാം നമുക്ക് ഈ ഒരു എക്സാമ്പിൾ നോക്കാം ഈ ഒരു എക്സാമ്പിൾ നോക്കുമ്പം
ഫസ്റ്റ് നമുക്ക് ഇത് ഒരു എസെൻഷ്യൽ പ്രൈം ഇംപ്ലിക്കൻ്റ് ആണ്, കാരണം ഈ വണ്ണ് വേറെ എവിടെയും ഇൻക്ലൂഡ് ആവുന്നില്ല. അതേപോലെ ഇതും ഒരു എസെൻഷ്യൽ പ്രൈം ഇംപ്ലിക്കൻ്റ് ആണ്, കാരണം ഈ വണ്ണ് വേറൊരു ഗ്രൂപ്പും നമുക്ക് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഇത് രണ്ട് എസെൻഷ്യൽ പ്രൈം ഇംപ്ലിക്കൻ്റ് ആണ്. നെക്സ്റ്റ് നമ്മൾ നോക്കുമ്പോൾ നമുക്ക് ഈ ഒരു ഗ്രൂപ്പുണ്ട്, ഇങ്ങനെ ഒരു ഗ്രൂപ്പുണ്ട്, ഈ ഒരു ഗ്രൂപ്പുണ്ട്, അതേപോലെ ഈ ഒരു ഗ്രൂപ്പുണ്ട്. ഈ ഒരു ഗ്രൂപ്പ് നമുക്ക് എന്തല്ല റിഡൻഡൻ്റ് പ്രൈം ഇംപ്ലിക്കൻ്റ് എന്ന് പറയാൻ പറ്റില്ല. കാരണം എന്താണ്, ഇപ്പോൾ ഈ ഒരു ഗ്രൂപ്പ് ഈ വണ് എസെൻഷ്യൽ പ്രൈം ഇംപ്ലിക്കൻ്റെ മെമ്പറാണ്, ഓക്കെ, അത് റിഡൻഡൻസിയുടെ കണ്ടീഷൻ ഫോളോ ചെയ്യുന്നുണ്ട്. എന്നാൽ ഈ വണ്ണ് ഒരു എസെൻഷ്യൽ പ്രൈം ഇംപ്ലിക്കൻ്റിൻ്റെ മെമ്പറല്ല അല്ലേ. ഈ ഒരു ഗ്രൂപ്പ് എന്ന് പറയുന്നത് ഈ രണ്ടെണ്ണം ചേർന്നിട്ടാണ് ഒരു ഗ്രൂപ്പ് വരുന്നത്, രണ്ടെണ്ണം ചേർന്നിട്ടാണ് നമുക്ക് ഈ ഒരു ഗ്രൂപ്പ് വന്നിട്ടുള്ളത്. ഇത് എസെൻഷ്യൽ പ്രൈം ഇംപ്ലിക്കൻ്റിൻ്റെ മെമ്പറാണ്, പക്ഷേ ഇതൊരു എസെൻഷ്യൽ പ്രൈം ഇംപ്ലിക്കൻ്റിലെ മെമ്പറല്ല. രണ്ടുപേരും എസെൻഷ്യൽ പ്രൈം ഇംപ്ലിക്കൻ്റിലെ മെമ്പർ ആകുമ്പോഴാണ് നമ്മൾ അതിനെന്ത് പറയുക, റിഡൻഡൻ്റ് പ്രൈം ഇംപ്ലിക്കൻ്റ് എന്ന് പറയാം. അപ്പം ഇത് റിഡൻഡൻ്റ് പ്രൈം ഇംപ്ലിക്കൻ്റ് അല്ല, ഇത് ഈ ഒരു ഗ്രൂപ്പിൽ, ഈ ഒരു ഗ്രൂപ്പ് എസെൻഷ്യൽ ഗ്രൂപ്പ് എന്ന് നമുക്ക് പറയാൻ വേണ്ടി പറ്റില്ല. കാരണം ഈ ഒരു ഗ്രൂപ്പിലത്തെ എലിമെൻറ്റ്സിനെ നമുക്ക് ഈ ഒരു ഗ്രൂപ്പ് വെച്ചും ചെയ്യാം, ഈ ഒരു ഗ്രൂപ്പ് വെച്ചും ചെയ്യാം. ഓക്കെ, വേറൊരു കളർ ഡിനോട്ട് ചെയ്തൊന്നും കൂടി പറയാം. അപ്പോൾ നമുക്ക് ഈ ഒരു ഗ്രൂപ്പ് നമ്മൾ കൺസിഡർ ചെയ്യുമ്പം, ഈ ഒരു ഗ്രൂപ്പ് നമ്മൾ എടുക്കുകയാണെങ്കിൽ ഈ ഒരു ഗ്രൂപ്പിലത്തെ ഈ വണ്ണിനെ നമുക്ക് ഈ വണ്ണിനെ ഈ ഗ്രൂപ്പിലേക്ക് ഇൻക്ലൂഡ് ചെയ്യാം, നമുക്ക് മേലേക്കുള്ള ഗ്രൂപ്പിലേക്ക് ഇൻക്ലൂഡ് ചെയ്യാം, അതേമാതിരി ഈ വണ്ണിനെ ഈ ഗ്രൂപ്പിലേക്ക് ഇൻക്ലൂഡ് ചെയ്യാം. അപ്പോൾ നമുക്കിത് രണ്ടും എന്തല്ല, എസെൻഷ്യൽ പ്രൈം ഇംപ്ലിക്കൻ്റ് അല്ല. നമുക്ക് എസെൻഷ്യൽ പ്രൈം ഇംപ്ലിക്കൻ്റ് ആയിട്ട് ഇവിടെ വരുന്നത് ഇയാൾ എസെൻഷ്യൽ പ്രൈം ഇംപ്ലിക്കൻ്റ് ആണ്, ഇയാളും എസെൻഷ്യൽ പ്രൈം ഇംപ്ലിക്കൻ്റ് ആണ്. അപ്പോൾ അവർ വരുന്ന ആ ഗ്രൂപ്പ് ഇതിനാണ് എസെൻഷ്യൽ ഗ്രൂപ്പ് എന്ന് പറയാം, ബാക്കിയുള്ളത് എസെൻഷ്യൽ അല്ല. പക്ഷേ എന്തുമല്ല, അവർ റിഡൻഡൻറ്റ് ഗ്രൂപ്പുമല്ല. കാരണം ഇതിലുള്ള ഇപ്പോൾ ഈ ഒരു ഗ്രൂപ്പ് നമ്മൾ എടുത്തു കഴിഞ്ഞാൽ ഇയാൾ എസെൻഷ്യലിലെ മെമ്പറാണ്, പക്ഷേ ഇയാൾ എസെൻഷ്യലിലെ മെമ്പറല്ല. സോ അതെന്തല്ല, ഇത് റിഡൻഡൻറ്റ് ഗ്രൂപ്പല്ല. സോ അതൊരു സെലക്റ്റീവ് പ്രൈം ഇംപ്ലിക്കൻ്റ് ആണ്, എസെൻഷ്യലും അല്ല റിഡൻഡൻറ്റും അല്ലാത്ത ആളാണ് നമ്മൾ സെലക്റ്റീവ് പ്രൈം ഇംപ്ലിക്കൻ്റ് എന്ന് പറയാം. നമുക്ക് നെക്സ്റ്റ് കേസ് നോക്കാം. നെക്സ്റ്റ് കേസ് ഈ ഒരു കേസ് വരുമ്പോൾ ഇയാൾ എസെൻഷ്യലാണ്, ഓക്കെയാണ്, പക്ഷേ ഇയാൾ എസെൻഷ്യലല്ല. സോ ഇതും എന്തല്ല, റിഡൻഡൻ്റ് അല്ല. സോ ഇതും സെലക്റ്റീവ് പ്രൈം ഇംപ്ലിക്കൻ്റ് ആണ്. അപ്പോൾ അങ്ങനെ വരുന്നതിന് നമ്മൾ സെലക്റ്റീവ് പ്രൈം ഇംപ്ലിക്കൻസ് എന്ന് പറയാം. അപ്പോൾ നമുക്കിവിടെ ടോട്ടൽ സെലക്റ്റീവ് പ്രൈം ഇംപ്ലിക്കൻസ് എത്ര ഉണ്ട്, ഇതൊരു സെലക്റ്റീവ് പ്രൈം ഇംപ്ലിക്കൻ്റ്, ഇതൊരു സെലക്റ്റീവ് പ്രൈം ഇംപ്ലിക്കൻ്റ്. സോ നമുക്ക് ടോട്ടൽ 2 സെലക്റ്റീവ് പ്രൈം ഇംപ്ലിക്കൻസ് ഉണ്ട്. ഓക്കെ, നമുക്കതിൻ്റെ ഒരു എക്സാമ്പിളാണത്. തന്നിരിക്കുന്ന ഫങ്ഷൻ ഗിവൺ എഫ് ഇസ് ഈക്വൽ ടു സിഗ്മ 1, 5, 6, 7, 11, 12, 13, 15, ഫൈൻ നമ്പർ ഓഫ് ഇംപ്ലിക്കൻസ്. ഇംപ്ലിക്കൻസ് കാണണം, പ്രൈം ഇംപ്ലിക്കൻസ് കാണണം, എസെൻഷ്യൽ പ്രൈം ഇംപ്ലിക്കൻ്റ് കാണണം, റിഡൻഡൻറ്റ് പ്രൈം ഇംപ്ലിക്കൻ്റ് കാണണം, ദെൻ സെലക്റ്റീവ് പ്രൈം ഇംപ്ലിക്കൻസ് കാണണം, എല്ലാതും കാണാൻ വേണ്ടിയിട്ടുണ്ട്. നമ്മൾ നമ്മുടെ തന്നിരിക്കുന്നത് കെ മാപ്പിലേക്ക് നമ്മൾ മാർക്ക് ചെയ്തു. കെ മാപ്പിലേക്ക് നമുക്ക് മാർക്ക് ചെയ്തിരിക്കുമ്പോൾ സമ്മേഷൻ സിഗ്മയാണ് തന്നിരിക്കുന്നത്. സോ എന്താണ് അത്, എസ് ഒ പി ഫോമുല. അപ്പോൾ നമ്മൾ 1 ആയിട്ടാണ് മാർക്ക് ചെയ്യുന്നത്. സോ നമ്മൾ ഫസ്റ്റ് പൊസിഷനിൽ മാർക്ക് ചെയ്തു, ദെൻ 2, 3, 4, 5 മാർക്ക് ചെയ്തു, നമ്മൾ 6 മാർക്ക് ചെയ്തു, 7 മാർക്ക് ചെയ്തു, 9, 10, 11 മാർക്ക് ചെയ്തു, 12 മാർക്ക് ചെയ്തു, 13 മാർക്ക് ചെയ്തു, 15 മാർക്ക് ചെയ്തു. അപ്പോൾ നമ്മൾ നമ്മുടെ എല്ലാ ഔട്ട്പുട്ടുകളും നമ്മൾ മാർക്ക് ചെയ്ത് കഴിഞ്ഞു. ഇനി മാർക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്കിതിൽ എത്ര ഗ്രൂപ്പിംഗ് നോക്കണം, എത്ര ഇംപ്ലിക്കൻസ് ഉണ്ട് നമുക്ക് ടോട്ടൽ. ഇംപ്ലിക്കൻസ് എത്ര ഉണ്ട് നോക്കാൻ, ഇവിടെ 1 കൗണ്ട് ചെയ്യണമെങ്കിൽ നമുക്ക് തന്നിരിക്കുന്ന ഫംഗ്ഷനിൽ എത്ര എണ്ണമുണ്ട്, 8 എണ്ണമുണ്ട്. സോ നമ്പർ ഓഫ് ഇംപ്ലിക്കൻസ് നമുക്ക് എന്തായിരിക്കും, 8 ആയിരിക്കും വരുന്നത്. ഇനി നമുക്ക് വരുന്നത് നമ്പർ ഓഫ്, നെക്സ്റ്റ് കേസിൽ പ്രൈം ഇംപ്ലിക്കൻസ് നോക്കണം. പ്രൈം ഇംപ്ലിക്കൻസ് എന്നാൽ നമുക്ക് എത്ര ഗ്രൂപ്പ് ഉണ്ടെന്ന് നോക്കുകയാണ്. അപ്പോൾ സോ നമ്മളിവിടെ നോക്കുമ്പോൾ ഇവിടെ ഒരു ഗ്രൂപ്പുണ്ട്, ഇവിടെ ഒരു ഗ്രൂപ്പുണ്ട്, ഇവിടെ ഒരു ഗ്രൂപ്പുണ്ട്, ഇവിടെ ഒരു ഗ്രൂപ്പ്, 4 ഗ്രൂപ്പുണ്ട്, 4 പ്രൈം ഇംപ്ലിക്കൻ്റ് ഉണ്ട്. ഇനി നമുക്ക് വേറെ ഏതെങ്കിലും രീതിയിൽ ഗ്രൂപ്പ് ചെയ്യാൻ പറ്റും. ഓക്കെ, ഇവിടെ നമുക്ക് സെൻട്രലിൽ വേറെ ഒരു ഗ്രൂപ്പിംഗ് ചെയ്യാം. ഓക്കെ, അല്ലേ, ആവശ്യം നമുക്ക് ഔട്ട്പുട്ടിലേക്ക് വരുന്നുണ്ടോ ഇല്ലേ എന്നല്ല, പക്ഷേ ഗ്രൂപ്പിംഗ് ചെയ്യാൻ പോസിബിൾ ആണ് അവിടെ. സോ നമുക്ക് എന്താണ്, അവിടെയും ഒരു ഗ്രൂപ്പ് ചെയ്യുന്നത്. അപ്പോൾ ടോട്ടൽ നമ്പർ ഓഫ് പ്രൈം ഇംപ്ലിക്കൻസ് നമുക്ക് എത്ര ഉണ്ട്, 1, 2, 3, 4, and then 5. അപ്പം ടോട്ടൽ നമുക്ക് 5 പ്രൈം ഇംപ്ലിക്കൻസ് നമുക്ക് വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അതാണ് എഴുതിയിരിക്കുന്നത്. പ്രൈം ഇംപ്ലിക്കൻസ് നമുക്ക് 5 ആണ്, 1, 2, 3, 4, 5 ഡിനോട്ട് ചെയ്തിരിക്കുന്നത്. ഫസ്റ്റ് ഗ്രൂപ്പ്, സെക്കൻഡ് ഗ്രൂപ്പ്, തേർഡ് ഗ്രൂപ്പ്, ഫോർത്ത് ഗ്രൂപ്പ്, ഫിഫ്ത് ഗ്രൂപ്പ്. ഇനി നമുക്ക് വരുന്നത് എസെൻഷ്യൽ പ്രൈം ഇംപ്ലിക്കൻ്റ് ഏതൊക്കെയാണ് നോക്കണം, എത്ര എണ്ണം ഉണ്ടെന്നുള്ളത്. എസെൻഷ്യൽ പ്രൈം ഇംപ്ലിക്കൻ്റ് നമ്മൾ പറഞ്ഞു വേറൊരു ഗ്രൂപ്പിൽ ഇൻക്ലൂഡഡ് ആവാത്ത. സോ ആരുണ്ട്, ഇയാൾ ഇൻക്ലൂഡഡ് ആവുന്ന ഗ്രൂപ്പ് എവിടെ ഇൻക്ലൂഡഡ് ആയിട്ടില്ല, അതേപോലെ ഇയാൾ വരുന്ന ഗ്രൂപ്പ് ഇൻക്ലൂഡഡ് ആയിട്ടില്ല, ഇയാളുടെ ഗ്രൂപ്പ് ഇൻക്ലൂഡഡ് ആയിട്ടില്ല, ഇയാളുടെ ഗ്രൂപ്പ് ഇൻക്ലൂഡ് ആയിട്ടില്ല. സോ ഈ മെമ്പേഴ്സൊക്കെ വരുന്ന ഗ്രൂപ്പൊക്കെ എന്താണ്, എസെൻഷ്യൽ പ്രൈം ഇംപ്ലിക്കൻസ് ആണ്. ദാറ്റ് ഈസ് ഇത്, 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 ഈ 4 എണ്ണം എസെൻഷ്യൽ പ്രൈം ഇംപ്ലിക്കൻ്റ് ആണ്. സോ നമ്മൾ മാർക്ക് ചെയ്ത് 4, അതിൽ വരുന്ന 1, 2, 3 നമ്മൾ ഗ്രൂപ്പിനെ നോമിനേറ്റ് ചെയ്തിരിക്കാം. 1, 2, 3, 4 ഗ്രൂപ്പ്സും എസെൻഷ്യൽ പ്രൈം ഇംപ്ലിക്കൻ്റ് ആണ്. ഇനി നമുക്ക് റിഡൻഡൻ്റ് പ്രൈം ഇംപ്ലിക്കൻ്റ് നോക്കണം. റിഡൻഡൻ്റ് പ്രൈം ഇംപ്ലിക്കൻ്റ് എന്ന് പറയുന്നത് എന്താണ്, അതിലുള്ള മെമ്പേഴ്സ് എല്ലാം വേറെ ഏതെങ്കിലും എസെൻഷ്യൽ പ്രൈം ഇംപ്ലിക്കൻ്റിലെ മെമ്പേഴ്സ് ആയിരിക്കണം. സോ ഇതാണ് നമുക്ക് ഈ ഒരു ഗ്രൂപ്പ് നമ്മൾ എടുക്കുകയാണെങ്കിൽ ഈ ഒരു ഗ്രൂപ്പിലെ ഈ വണ്ണ് വേറെ ഒരു എസെൻഷ്യൽ മെമ്പറാണ്, ഈ വണ്ണ് ഒരു എസെൻഷ്യൽ മെമ്പറാണ്, ഈ വണ്ണ് ഒരു എസെൻഷ്യൽ മെമ്പറാണ്, ഈ വണ്ണ് ഒരു എസെൻഷ്യൽ മെമ്പറാണ്. സോ അതെന്താണ്, അതൊരു റിഡൻഡൻ്റ് പ്രൈം ഇംപ്ലിക്കൻ്റ് ആണ്. അതായത് നമ്മുടെ ഗ്രൂപ്പ് നമ്പർ 5 എന്ന് പറഞ്ഞിരിക്കുന്ന ഗ്രൂപ്പ് എന്താണ്, ഒരു റിഡൻഡൻ്റ് പ്രൈം ഇംപ്ലിക്കൻ്റ് ഗ്രൂപ്പാണത്. ഇനി നമുക്കിതിൽ സെലക്റ്റീവ് പ്രൈം ഇംപ്ലിക്കൻ്റ് ഉണ്ടോ നോക്കാം. നമ്മൾ എന്ത് നോക്കിയാൽ മതി, നമ്മുടെ ഗ്രൂപ്പിംഗിലേക്ക് മാപ്പിലേക്കൊന്നും നോക്കേണ്ട ആവശ്യമില്ല. നമ്മൾ എന്ത്, നമ്മുടെ പ്രൈം ഇംപ്ലിക്കൻസ് എഴുതി, 1, 2, 3, 4, 5. ഇ പി ഐ എഴുതിയിട്ടുണ്ട്, 1, 2, 3, 4. ആർ പി ഐ എഴുതിയിട്ടുണ്ട്, 5. നമുക്ക് ഇ പി ഐയും ആർ പി ഐയും അല്ലാത്ത പ്രൈം ഇംപ്ലിക്കൻ്റെ നമ്മൾ എസ് പി ഐ എന്ന് പറയാം, അല്ലേ. സെലക്റ്റീവ് എന്ന് പറയാം ഇ പി ഐ ആർ പി ഐ അല്ലാത്ത ആൾ, ഇ പി ഐ ആർ പി ഐ അല്ലാത്ത ആളില്ല, കാരണം 1, 2, 3, 4, 5 എല്ലാതും ഇവിടെ തന്നെ വന്നു. സോ എസ് പി ഐ നമുക്കില്ല ഇവിടെ.
സോ സീറോ ആണ് ഈ കേസിൽ എസ് പി ഐ വരുന്നത്. ഓക്കെ, ക്ലിയർ ആണെന്ന് വിചാരിക്കുന്നു. നെക്സ്റ്റ് നമുക്ക് വരുന്ന വേറൊരു ഫംഗ്ഷൻ ഉണ്ട് നോക്കാം. ഇവൺ എഫ് ഇസ് ഈക്വൽ ടു സിഗ്മ 0 1 5 7 10 14 15 ഫൈവ് നമ്പർ ഓഫ് ഇംപ്ലിക്കൻസ് പി ഐ ഇ പി ഐ ആർ പി ഐ ആൻഡ് എസ് പി ഐ എല്ലാം കാണണം. നമുക്ക് കാണുന്ന സമയത്ത് നമ്മൾ കെ മാപ്പ് വരച്ചു, നമ്മൾ ഫംഗ്ഷൻസ് ആണ് മാർക്ക് ചെയ്തു. 0 1 then 5 then 7 then 10 then 14 and 15. അപ്പോൾ നമ്മുടെ എല്ലാ കെ മാപ്പിലും നമ്മുടെ സിഗ്മ തന്നിരിക്കുന്നത്. സോ നമുക്ക് എന്താണ് വൺ ആണ് മാർക്ക് ചെയ്യുന്നത്, അപ്പോൾ വൺ നമ്മൾ മാർക്ക് ചെയ്തു. സോ ടോട്ടൽ നമുക്ക് ഇംപ്ലിക്കൻസ് എത്ര ഉണ്ട്? നമുക്ക് തന്നിരിക്കുന്ന ഫംഗ്ഷൻ തന്നെ മതി, 0 1 5 7 10 14 15. സോ ടോട്ടൽ ഇംപ്ലിക്കൻസ് നമുക്ക് എത്രയാണ്? 7 ഇംപ്ലിക്കൻസ് വരുന്നുണ്ട്. ഇനി പ്രൈം ഇംപ്ലിക്കൻസ് എത്രയാണ് നോക്കണം, അതായത് എത്ര ഗ്രൂപ്പിംഗ്സ് നമുക്ക് പോസിബിൾ ആണെന്നുള്ളത്. സോ 1 2 3 4 ഗ്രൂപ്പിംഗ് ചെയ്തു. ഇനി നമുക്ക് എങ്ങനെയും കൂടി ഗ്രൂപ്പ് ചെയ്യാം, ഇത് കൂടാതെ നമുക്കിനി ഇങ്ങനെ ഗ്രൂപ്പ് ചെയ്യാം, ഇങ്ങനെയും ഗ്രൂപ്പ് ചെയ്യാം. ഈ ഗ്രൂപ്പിംഗ് നമുക്ക് പോസിബിൾ ആണ്. സോ ടോട്ടൽ നമുക്ക് എത്ര വന്നിട്ടുണ്ട്? 4 5 6 6 പ്രൈം ഇംപ്ലിക്കൻസ് നമുക്കിവിടെ പോസിബിൾ ആണ്. അപ്പോൾ നമ്മൾ 6 പ്രൈം ഇംപ്ലിക്കൻസിനെ നമ്മൾ നോട്ട് ചെയ്തു. നെക്സ്റ്റ് നമുക്ക് വരുന്ന എസെൻഷ്യൽ പ്രൈം ഇംപ്ലിക്കൻസ് ഏതൊക്കെയാണ് നോക്കണം. എസെൻഷ്യൽ മീൻസ് വേറെ എവിടെയും ഇൻക്ലൂഡഡ് ആവാത്ത. സോ നമുക്ക് ഏതാണ് ഇത് വരുന്ന കേസ്, അതേപോലെ ഇത് വരുന്ന കേസ്, വേറെ ഒരു ഗ്രൂപ്പിങ്ങിലോ സിംഗിൾ ഗ്രൂപ്പിൽ മാത്രമേ അവർ ഇൻക്ലൂഡഡ് ആയിട്ടുള്ളൂ. സോ ഈ രണ്ട് ഗ്രൂപ്പ്, അതായത് 1 എന്ന് പറയുന്ന ഈ ഗ്രൂപ്പും 4 എന്ന് പറയുന്ന ഈ ഗ്രൂപ്പും, ഈ രണ്ട് ഗ്രൂപ്പുകൾ മാത്രം നമുക്ക് എസെൻഷ്യൽ പ്രൈം ഇംപ്ലിക്കൻ്റ് വരുന്നത്, 1 ഉം 4 ഉം. ഇനി നമുക്ക് നോക്കേണ്ടത് റിഡൻഡൻറ്റ് പ്രൈം ഇംപ്ലിക്കൻ്റ് ഉണ്ടോ എന്നുള്ളതാണ്. റിഡൻഡൻറ്റ് പ്രൈം ഇംപ്ലിക്കൻ എന്ന് പറയുമ്പം ആ ഒരു ഗ്രൂപ്പ് എടുത്തു കഴിഞ്ഞാൽ അതിലെ രണ്ട് മെമ്പേഴ്സും വേറെ മെമ്പേഴ്സിൽ എസെൻഷ്യലായിരിക്കണം. അപ്പോൾ നമുക്ക് ഈ ഒരു ഗ്രൂപ്പ് എടുത്തു കഴിഞ്ഞാൽ അത് റിഡൻഡൻറ്റ് ആണോ? അല്ല, കാരണം ഇതിൽ ഇയാൾ എസെൻഷ്യലാണ്, പക്ഷേ ഇയാൾ എസെൻഷ്യൽ അല്ല. അതേപോലെ ഇതെടുത്തു കഴിഞ്ഞാലും ഇയാൾ എസെൻഷ്യൽ അല്ല, ഇയാളും എസെൻഷ്യൽ അല്ല. ഇതെടുത്തു കഴിഞ്ഞാലും ഇയാൾ എസെൻഷ്യലുള്ളതാണ്, പക്ഷേ ഇയാൾ എസെൻഷ്യലുള്ള അല്ല. സോ നമുക്ക് എന്താണ് റിഡൻഡൻറ്റ് ആയിട്ടുള്ള ഗ്രൂപ്പ്സ് ഒന്നും കാണാനില്ല. സോ നമുക്ക് ഇത് കേസിൽ റിഡൻഡൻറ്റ് പ്രൈം ഇംപ്ലിക്കൻസ് ഇല്ല എന്ന് പറയാം. നെക്സ്റ്റ് നമുക്കിതിൽ എസ് പി ഐ ഉണ്ടോ നോക്കണം. എസ് പി ഐ ഉണ്ടോ നോക്കാം, നമ്മൾ എന്ത് ചെയ്താൽ മതി, ടോട്ടൽ പി ഐയിൽ ഇ പി ഐയിലും ആർ പി ഐയിലും വരാത്ത ആളെ നോക്കിയാൽ മതി. സോ നമുക്ക് 1 ഉം 4 ഉം ഇവിടെ വന്നിട്ടുണ്ട്. പിന്നെ ആരൊക്കെ ബാക്കിയുണ്ട്? നമുക്ക് 2 ഉണ്ട് 3 ഉണ്ട് 5 ഉണ്ട് 6 ഉണ്ട് അല്ലേ. ഇതിൽ നിന്ന് ഇത് മൈനസ് ചെയ്ത് ബാക്കി വരുന്ന ആളുകൾ ഇവിടെ എഴുതാണ് വേണ്ടത്, 2 3 5. അപ്പോൾ എസ് പി ഐയിൽ നമുക്ക് വരുന്നത് 2 3 5 6 എന്താണ്, സെലക്റ്റീവ് പ്രൈം ഇംപ്ലിക്കൻസ് ആണ് നമുക്ക് വരുന്നത്. ഓക്കെ, അപ്പോൾ ഇതാണ് നമുക്ക് വേരിയസ് ഇംപ്ലിക്കൻസ് ഇൻ കെ മാപ്പ് എന്ന് പറയുന്നത്. ഗേറ്റിനൊക്കെ യൂഷ്വലി ചോദിക്കാറുണ്ട് ഇതിൽ നിന്ന് ക്വസ്റ്റ്യൻസ്. ഇപ്പോൾ നമുക്ക് വരുന്ന പി എസ് സി എക്സാംസിലൊക്കെ ഗേറ്റ് ലെവൽ ക്വസ്റ്റ്യൻസ് കണ്ടുവരുന്നതുകൊണ്ടാണ് ഈ ഒരു സെക്ഷൻ കൂടി എടുത്തിരിക്കുന്നത്. സോ താങ്ക് യു ഫോർ വാച്ചിങ്.